മുല്ലപ്പെരിയാർ മരമുറിക്ക് അനുമതി നൽകാൻ നവംബർ 1 യോഗം ചേർന്നിട്ടില്ലെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ. അനൌദ്യോഗികമായി പോലും യോഗം ചേർന്നിട്ടില്ല. രേഖയോ മിനിറ്റ്സോ ഇല്ല. യോഗം ചേർന്നിട്ടില്ലെന്നാണ് ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി തന്നോട് പറഞ്ഞത്. സംയുക്ത പരിശോധനയ്ക്ക് ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർ പോയിട്ടില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും തമിഴ്നാട് ഉദ്യോഗസ്ഥരുമാണ് പരിശോധനയ്ക്ക് പോയതെന്നും റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഞാൻ ടി കെ ജോസിനെ വിളിച്ച് സംസാരിച്ചു. നവംബർ 1 അങ്ങനെ ഒരു മീറ്റിംഗ് ചേർന്നിട്ടില്ലെന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഒന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു രേഖകളും ഇല്ല. അങ്ങനെ മീറ്റിംഗ് ഫോർമലായോ അൺഫോർമലായോ നടത്തിയിട്ടില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. മാത്രമല്ല, ഇത്തരം കാര്യങ്ങളൊന്നും എൻ്റെ ഓഫീസിലേക്ക് അറിയിക്കുകയോ ആലോചിക്കുകയോ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അതങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞാൽ അതൊരു ഡിസിഷൻ അല്ലല്ലോ. ഞാൻ പരിശോധിച്ചു, ജലവിഭവ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ സംയുക്ത പരിശോധനയിൽ പോയിട്ടില്ല. അതിൻ്റെ ആവശ്യമില്ല. തമിഴ്നാട് ഉദ്യോഗസ്ഥരും ഫോറസ്റ്റുമാണ് പോയത്. അത് വളരെ വ്യക്തമായിട്ടുണ്ടല്ലോ. ഇതിനകത്ത് ബേബിയുടെ ശക്തിപ്രദനം അവർ ഉന്നയിച്ചു. അപ്പോൾ തന്നെ വാഹനം പോകുന്നതിനുള്ള പെർമിഷൻ വേണം. നമ്മളെന്താ പറഞ്ഞത്? നമ്മൾ പറഞ്ഞു ജലനിരപ്പ് താഴ്ത്തി നിർത്തണം, 136, കൂടുതൽ വെള്ളം എടുക്കണം. ഈ വിഷയങ്ങളെ നമ്മളവിടെ കൊടുത്തുള്ളൂ. 17 മിനിറ്റ്സ് പരിശോധിക്കാമല്ലോ. അല്ലല്ല, എൻ്റെ മറുപടി അതാണല്ലോ. ഗവൺമെൻറ്റിൻ്റെ രീതിയിലുള്ള കൂട്ടുത്തരവാദിത്തങ്ങളൊന്നും ആർക്കും ഇല്ലായില്ല. ഏതെങ്കിലും മന്ത്രിയുടെ ഓഫീസ് ഇത്തരം കാര്യങ്ങൾ പരിശോധന വിധേയമായി കണ്ടോ? ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ കേസ് വരുമ്പോൾ അതിന് പല ആക്ടിവിറ്റീസ് ഉണ്ടാകാം. പക്ഷേ ഗവൺമെൻറ് നിലപാടിലെ മുഖ്യമന്ത്രി പറയുന്നതും മന്ത്രിമാർ പറയുന്നതും ഇവിടെ നമ്മുടെ താല്പര്യം പുതിയ ഡാം ഉണ്ടാകുക, അത് ആദ്യഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രി വ്യക്തമാക്കി. മിനിറ്റ്സ് ഉണ്ടെങ്കിൽ പരിശോധിക്കാം. അങ്ങനെ ഒരു മിനിറ്റ്സ് പോലുമില്ല, ഒരു രേഖയുമില്ല. അങ്ങനെ ഒരു യോഗം ഔദ്യോഗികമായോ അനൌദ്യോഗികമായോ നടന്നില്ല എന്നാണ് റോഷി അഗസ്റ്റിൻ പറയുന്നത്. പക്ഷേ അത് ശരിയല്ല എന്ന് വ്യക്തമാക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖ മന്ത്രി AK ശശീന്ദ്രൻ തന്നെ നവംബർ 1 യോഗം ചേർന്നെന്നും യോഗത്തിൻ്റെ മിനിറ്റ്സ് കണ്ടിരുന്നെന്നും നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. മന്ത്രിയുടെ മറുപടിയുടെ സഭാരേഖയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിടുന്നത്. വിവരങ്ങളുമായി കമലേഷ് ചേരുന്നു. കമലേഷ്, റോഷി അഗസ്റ്റിൻ പറയുന്നത് ഔദ്യോഗികമായ അനൌദ്യോഗികമായ യോഗം നടന്നില്ല, മിനിറ്റ്സ് ഇല്ല, ഒരു രേഖയുമില്ലെന്ന്. ഇപ്പോൾ ഈ മറുപടി പുറത്തു വരുന്നു. രേഖാമൂലമുള്ള മറുപടി എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? അബ്ജോദ്, ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൂടുതൽ ശക്തമാവുകയാണ്. റോഷി അഗസ്റ്റിൻ പറഞ്ഞത് നവംബർ 1 ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു യോഗവും ചേർന്നിട്ടില്ല എന്നുള്ളതാണ്. അത് തെറ്റാണെന്നുള്ള തെളിവായിട്ടാണ് നമ്മൾ ഈ നേരത്തെ PCCF ബെന്നിച്ചൻ തോമസിൻ്റെ 5-ാം തീയതിയിലെ ഉത്തരവിൽ യോഗത്തിൻ്റെ റഫറൻസ് കോട്ട് ചെയ്ത് കാണിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള പ്രധാനപ്പെട്ട തെളിവ് വനം മന്ത്രി AK ശശീന്ദ്രൻ തന്നെ തിങ്കളാഴ്ച ഈ വിഷയത്തിലെ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയ മറുപടിയിൽ തന്നെ ഒരു ഘട്ടത്തിൽ VD സച്ചിനും AK ശശീന്ദ്രനും തമ്മിലുള്ള വാക്പോരുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ VD സച്ചിൻ പറയുന്നുണ്ട്, നവംബർ 1 തീയതി ചേർന്ന TK ജോസിൻ്റെ നേതൃത്വത്തിൽ ചേർന്ന മീറ്റിംഗിൻ്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടി എന്ന് പറയുമ്പോൾ മറുപടിയായി AK ശശീന്ദ്രൻ പറയുന്നത്, അങ്ങ് വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ യോഗത്തിൻ്റെ മിനിറ്റ്സാണ് എൻ്റെ കയ്യിലുള്ളത്. അതായത് നവംബർ 1 യോഗത്തിൻ്റെ മിനിറ്റ്സാണ് കയ്യിലുള്ളതെന്ന് വനം മന്ത്രി പറയുകയാണ്. ആ മിനിറ്റ്സിലെ ഭാഗം അവിടെ എടുത്തു പറയുന്നുമുണ്ട്. അവിടെ അദ്ദേഹം ഇംഗ്ലീഷിൽ കൂടി പറയുന്നുണ്ട്, മരമുറിക്കാൻ അനുവദിക്കുന്ന കാര്യം പരിശോധനയിലാണെന്ന് മാത്രമാണ് പറയുന്നതെന്ന്. അതായത് ജലവിഭവ വകുപ്പ് മന്ത്രി ഇല്ല എന്ന് പറയുന്ന ഒരു യോഗത്തിൻ്റെ മിനിറ്റ്സ് ഉണ്ടെന്ന് വനം മന്ത്രി തിങ്കളാഴ്ച നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സഭാരേഖയാണിത്. അത് മാത്രമല്ല, മിനിറ്റ്സ് വായിക്കുക കൂടി AK ശശീന്ദ്രൻ ചെയ്തിട്ടുണ്ട്. അതായത് മന്ത്രിമാർക്കിടയിൽ പോലും ഒരു തരത്തിലുള്ള വ്യക്തതയും ഇല്ല എന്നതിൻ്റെ ഇതിലും പ്രധാനപ്പെട്ട വേറൊരു തെളിവ് ഇല്ല എന്ന് തന്നെ പറയാം. ഒരു യോഗവും ചേർന്നിട്ടില്ല, യോഗം ചേർന്നിട്ടില്ല എന്നുള്ളതാണ് TK ജോസ് തന്നോട് പറഞ്ഞതെന്നാണ് കോട്ടയത്ത് ഏതാണ്ട് 12:45 റോഷി അഗസ്റ്റിൻ പറഞ്ഞത്. പക്ഷേ തിങ്കളാഴ്ച തന്നെ അടിയന്തര പ്രമേയ നോട്ടീസിൻ്റെ മറുപടിക്കിടയിൽ വനം മന്ത്രി കൃത്യമായി പറയുന്നുണ്ട്, യോഗത്തിൻ്റെ മിനിറ്റ്സ് തൻ്റെ കയ്യിലുണ്ട് എന്നുള്ള കാര്യം. അതായത് മന്ത്രിമാർക്കിടയിൽ ഒരു തരത്തിലുള്ള ഐക്യവുമില്ല, വ്യത്യസ്തമായ നിലപാടുകൾ പറയുന്നു. ഈ യോഗത്തെക്കുറിച്ചുള്ള ദുരൂഹത വർദ്ധിക്കുകയാണ്. അബ്ജോദ്, കമലേഷ്, റോഷി പറയുന്നത് TK ജോസിനോട് സംസാരിച്ചിരുന്നു, ചോദിച്ചിരുന്നു, അദ്ദേഹം ഇങ്ങനെ ഇല്ല എന്ന് പറയുന്നു എന്നാണ്. പക്ഷേ മന്ത്രി AK ശശീന്ദ്രൻ നിയമസഭയിൽ രേഖകൾ പരിശോധിച്ചതിന് ശേഷം മറുപടി പറയുന്നത്, നമ്മൾ എന്ത്, അല്ലെങ്കിൽ ജനങ്ങൾ മുല്ലപ്പെരിയാർ പോലെ ഒരു വിഷയത്തിലാണ് എന്ത് മനസ്സിലാക്കണം? ഇത്രയും സെൻസിറ്റീവായ ഒരു വിഷയത്തിൽ മന്ത്രിമാർ തമ്മിൽ അടിസ്ഥാനപരമായ ആശയവിനിമയം പോലും നടക്കുന്നില്ല എന്ന് വേണോ, അതോ ഇവർക്ക് കൃത്യമായി കാര്യങ്ങൾ അറിയില്ല എന്ന് വേണോ മനസ്സിലാക്കാൻ? ഇക്കാര്യത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വെക്കാനുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രത്യേകിച്ചും
ഇതിൽ 2-3 കാര്യങ്ങളുണ്ട് അബ്ജോദ്. ഇത്ര പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഇതിനകം തന്നെ AK ശശീന്ദ്രൻ ഈ വിവാദ വിഷയത്തിലുള്ള ആദ്യത്തെ അടിയന്തര പ്രമേയ നോട്ടീസ് ആദ്യം ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്ന സമയം തിങ്കളാഴ്ച തന്നെ സംയുക്ത പരിശോധന നടത്തിയിട്ടില്ല എന്ന് പറയുകയാണ്. യഥാർത്ഥത്തിൽ ഒരു മന്ത്രി നിയമസഭയിൽ മറുപടി പറയുന്നതിന് മുമ്പ് തൻ്റെ വകുപ്പ് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വിശദമായി പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും മറുപടി പറയുക. പ്രത്യേകിച്ചും ഇത് പൊള്ളുന്ന വിഷയമാണ്, ജീവൽ പ്രശ്നമാണ്. ഈ വിഷയത്തിൽ മന്ത്രി സംയുക്ത പരിശോധന നടത്തിയിട്ടില്ല എന്ന് പറയുന്നു. അതിന് പിന്നാലെ സംയുക്ത പരിശോധനയുടെ തെളിവുകൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നതിന് പിന്നാലെ പരിശോധന നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ഒരു മന്ത്രി പറയുന്നു നവംബർ 1 യോഗമേ ചേർന്നിട്ടില്ല എന്ന്. മറ്റൊരു മന്ത്രി പറയുന്നു യോഗം ചേർന്നിട്ടുണ്ട്, അതിൻ്റെ മിനിറ്റ്സ് കണ്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആശയക്കുഴപ്പം ഉണ്ടായിട്ടുണ്ട്. ഒന്നുകിൽ മന്ത്രിമാർ അറിഞ്ഞുകൊണ്ട് ഒന്നും പറയാതെ ഉദ്യോഗസ്ഥരുടെ തലയിലേക്ക് കെട്ടിവെക്കുന്നു. അപ്പോൾ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുമ്പോൾ തന്നെ വളരെ വസ്തുതാപരമായ കാര്യങ്ങളിൽ പിശക് വരുന്നു, തെറ്റുകൾ വരുന്നു, മന്ത്രിമാർക്കിടയിലെ വ്യത്യസ്ത നിലപാടുകൾ വരുന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം, ദുരൂഹത ബലപ്പെടുന്നത്. അബ്ജോദ്. കമലേഷ്, അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് TK ജോസ്. വിവാദമുണ്ടായ ഘട്ടത്തിൽ തന്നെ ബെന്നിച്ചൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ മാത്രം ഉത്തരവാദിയാക്കാനായിരുന്നു CPM-ഉം അന്ന് ചർച്ചകളിലൊക്കെ പങ്കെടുത്ത ആളുകളും ഈ മന്ത്രിയും ഒക്കെ ശ്രമിച്ചത്. പക്ഷേ അതിനപ്പുറത്ത് TK ജോസിനെ കുറിച്ച് ഒരു തരത്തിലുള്ള അന്വേഷണമോ നടപടിയെക്കുറിച്ചോ പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് കൂടി റിപ്പോർട്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ് TK ജോസ്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം റോഷി അഗസ്റ്റിനോട് ഇങ്ങനെ ഒരു യോഗം നടന്നിട്ടില്ല എന്ന് പറഞ്ഞെന്ന് മന്ത്രി തന്നെ പരസ്യമായി മാധ്യമങ്ങളോട്, ജനങ്ങളോട് പറയുന്നു. പക്ഷേ രേഖകളിൽ അങ്ങനെ ഉണ്ടെന്നും വ്യക്തമാക്കുന്നു. അതായത് താഴെത്തട്ടിലല്ല, ഏറ്റവും ഉന്നത തലങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ, ചർച്ചകൾ, ആശയവിനിമയം ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ മന്ത്രിമാർ അറിഞ്ഞില്ല. മന്ത്രിമാർ അറിഞ്ഞില്ല എന്നുള്ള കാര്യം നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അവർ പറയുന്നു അറിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ അറിഞ്ഞില്ല എന്ന് പറയുന്ന കാര്യം പോലും പിന്നീട് തെളിവുകൾ പുറത്തു വരുന്ന സമയത്ത് തിരുത്തുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് നടന്നതെന്ന് ഒരു പക്ഷേ മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചുകൊണ്ട് വൈകിട്ടെങ്കിലും വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കേണ്ടതാണ്. ഈ വിഷയം മുഖ്യമന്ത്രിയുടെ വകുപ്പിനും കീഴിൽ വരുന്നതാണ്. അന്തർ സംസ്ഥാന നദീജല കരാറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മുഖ്യമന്ത്രിയാണ് നേരിട്ട് ഈ വിഷയത്തിൽ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ഏത് രീതിയിൽ സുപ്രീം കോടതിയിൽ പറയണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിർണായകമായ അവസാന വാക്ക്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇതുവരെ നിയമസഭയിൽ മുഖ്യമന്ത്രി ഒന്നും പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വിവാദം തീർക്കേണ്ട ബാധ്യത, ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല TK ജോസിനെ സംരക്ഷിച്ചുകൊണ്ടാണ് മന്ത്രിമാരൊക്കെ സംസാരിക്കുന്നത്. റോഷി അഗസ്റ്റിനാകട്ടെ AK ശശീന്ദ്രനാകട്ടെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് യാതൊരു പിഴവും പറ്റിയിട്ടില്ല എന്ന് പറയുന്നു. ബെന്നിച്ചന് മാത്രമാണ് പിഴവെന്ന് പറയുമ്പോൾ തന്നെ ബെന്നിച്ചൻ കോട്ട് ചെയ്ത റഫറൻസ് 1-ാം തീയതി യോഗം, ആ യോഗം ഇല്ലെന്ന് മന്ത്രി പറയുന്നു, യോഗമുണ്ടെന്ന് മറ്റൊരു മന്ത്രി പറയുന്നു. അപ്പോൾ തന്നെ ഇതിൽ അടിമുടി ആശയക്കുഴപ്പം ഒന്നുകൂടി വെളിവാകുകയാണ്. അബ്ജോദ്. കമലേഷ്, തിരിച്ചെത്താം. ഇപ്പോൾ മന്ത്രി AK ശശീന്ദ്രൻ ഇന്നിപ്പോൾ റോഷി അഗസ്റ്റിൻ യാതൊരു തരത്തിലുള്ള യോഗവും നടന്നിട്ടില്ല എന്ന് TK ജോസ് അദ്ദേഹത്തോട് പറഞ്ഞുവെന്ന് പറഞ്ഞു. പക്ഷേ നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസിന് മറുപടിയായി AK ശശീന്ദ്രൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ യോഗത്തിന്റെ മിനിറ്റ്സിനെ കുറിച്ച്, മിനിറ്റ്സ് കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മന്ത്രിയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. The meeting held at the chamber of Additional Chief Secretary, Water Resource Department on 1/11/2021. ഈ ഉത്തരവുണ്ടല്ലോ, 15 മരങ്ങൾ മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവിലെ റെഫറൻസ് കൊടുത്തിരിക്കുന്നത്. ദ മീറ്റിംഗ് ഹെൽഡ് അറ്റ് ദ ചേംബർ ഓഫ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, വാട്ടർ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റ് ഓൺ 1/11/2021. ഈ ഉത്തരവുണ്ടല്ലോ, 15 മരങ്ങൾ മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവിലെ റെഫറൻസ് കൊടുത്തിരിക്കുന്നത് 1-ാം തീയതിയിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ചേംബറിൽ നടന്ന മീറ്റിംഗ് ആണ് റെഫറൻസ്. അതിന്റെ തുടർ VD സതീശിന്റെ ഈ ചോദ്യത്തിന് മറുപടിയായാണ് AK ശശീന്ദ്രൻ പറഞ്ഞത് അങ്ങനെ ഒരു യോഗം നടന്നിട്ടുണ്ട്, അതിലെ മിനിറ്റ്സിലെ കാര്യങ്ങൾ, ദ മീറ്റിംഗ് ഹെൽഡ് അറ്റ് ദ ചേംബർ ഓഫ്, ആ ഉത്തരവ്, ആ മിനിറ്റ്സിലെ വാചകം ഉദ്ധരിച്ചുകൊണ്ടാണ് മന്ത്രി AK ശശീന്ദ്രൻ മറുപടി പറഞ്ഞത്. ആ മറുപടിയിലേക്ക് കൂടി നമുക്ക് പോകാൻ കഴിയുമെന്ന് കരുതുന്നു. കമലേഷ്, ഇനി ഒരുപക്ഷെ സർക്കാരിന് ഈ വിഷയത്തിൽ ആശയക്കുഴപ്പമുണ്ട്, വീഴ്ച ഏതെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിലല്ല എന്ന് ഇനിയെങ്കിലും സർക്കാരിന് സമ്മതിക്കേണ്ടി വരില്ലേ? 15 മരങ്ങൾ മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവിലെ റെഫറൻസ് കൊടുത്തിരിക്കുന്നു. The meeting held at the chamber of Additional Chief Secretary, Water Resource Department on 1/11/2021. ഈ ഉത്തരവുണ്ടല്ലോ, 15 മരങ്ങൾ മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവിലെ റെഫറൻസ് കൊടുത്തിരിക്കുന്നത് 1-ാം തീയതിയിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ചേംബറിൽ നടന്ന മീറ്റിംഗ് ആണ് റെഫറൻസ്. അതിന്റെ തുടർ നടപടിയായിട്ടാണ് ഈ 5-ാം തീയതി ഈ ഉത്തരവ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഇറക്കിയിരിക്കുന്നത്. സാറേ, എനിക്ക് സമയം തന്നെ, മന്ത്രി ഇടപെടുന്നുണ്ട്, എനിക്ക് സമയം തന്നെ. അത് മന്ത്രിയുടെ ഇല്ല, ഞാൻ ഇടപെടുന്നില്ല സാർ. അങ്ങനെ വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ.
ആ യോഗത്തിൻ്റെ മിനിറ്റ്സാണ് എൻ്റെ കയ്യിലുള്ളത്. ആ മിനിറ്റ്സിലുള്ള ഭാഗമാണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇത് അനുവദിക്കുന്ന കാര്യം പരിശോധനയിലാണ് എന്ന് മാത്രമല്ല, ഇതിന് തേർഡ് മുല്ലപ്പെരിയാർ ഡാം, ദ പ്രിൻസിപ്പൽ സെക്രട്ടറി ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫ് കേരള ഇൻഫോംഡ് ദ പെർമിഷൻ ഫോർ കട്ടിംഗ് ഡൗൺ ദി ഐഡന്റിഫൈഡ് 15 ട്രീസ് ഈസ് ബീയിങ് പ്രോസസ്ഡ് എന്ന് മാത്രമേ ഉള്ളൂ. പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ദർ ഈസ് നോ ഡിസിഷൻ ആസ് യു സെഡ് ഹിയർ. കമലേഷ്, മുല്ലപ്പെരിയാർ പോലെ കേരളത്തിൽ വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്ന, ഒരുപാട് ജനങ്ങളെ ആശങ്കാകുലരാക്കുന്ന ഒരു വിഷയത്തിൽ യോഗം നടന്നിട്ടില്ല, അതിൻ്റെ മിനിറ്റ്സ് ഇല്ല. ഇല്ലാത്ത മിനിറ്റ്സ് എന്ന് ജലമന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞ മിനിറ്റ്സ് കയ്യിൽ പിടിച്ച് അത് ഉദ്ധരിച്ചാണ് മന്ത്രി ശശീന്ദ്രൻ നിയമസഭയിൽ സംസാരിച്ചത്. രേഖാമൂലം അതിൻ്റെ തെളിവുകളുമുണ്ട്. എന്തു മനസ്സിലാക്കണം ഇതൊക്കെ കാണുമ്പോൾ? എന്താണ് പറയേണ്ടത് അബ്ജോദ്? എന്തായാലും ഒരു നിർണായക വിഷയത്തിലാണ് ഉത്തരവാദിത്തപ്പെട്ട രണ്ട് മന്ത്രിമാർ രണ്ട് രീതിയിൽ പറയുന്നത്. ഒരുപക്ഷെ നിയമസഭയിൽ ഇങ്ങനെ ഒരു മറുപടി നൽകിയിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് ഇന്ന് മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ആദ്യമായി മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ റോഷി അഗസ്റ്റിൻ അന്വേഷിക്കുന്നില്ല? അതായത് ഈ വകുപ്പുമായി, രണ്ട് വകുപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നും തന്നെ കൃത്യമായി പരിശോധിക്കാതെ, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയാതെ എന്നുള്ള രീതിയിൽ വ്യത്യസ്തമായ മറുപടികൾ നൽകിക്കൊണ്ട് ജനങ്ങളെ കുഴക്കിക്കൊണ്ട് വിവാദങ്ങൾ ഒന്നുകൂടി ശക്തമാക്കുന്ന രീതിയിലാണ് മന്ത്രിമാർ പ്രതികരണം. എന്തായാലും നിയമസഭയിൽ ഒരു മറുപടി നൽകണമെങ്കിൽ അത് ഏത് രീതിയിലായാലും അതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ, തീയതികളൊക്കെ കൃത്യമായിരിക്കണം. അല്ലെങ്കിൽ അത് തിരുത്താൻ പോലും നമുക്ക് ഒറ്റയടിക്ക് തിരുത്താൻ കഴിയില്ല. ഈ സംയുക്ത പരിശോധനയുടെ കാര്യത്തിൽ തന്നെ തിരുത്തുവരുത്താൻ വേണ്ടി AK ശശീന്ദ്രന് പ്രത്യേക നോട്ട് കൊടുക്കേണ്ടി വരുന്നു. ആ നോട്ട് ഇന്നലെ കൊടുത്തപ്പോൾ ഇന്നത് ഡെപ്യൂട്ടി സ്പീക്കർ ആ നോട്ട് തന്നു എന്ന് പറയുന്നു, അത് തിരുത്തുന്നു. ഇപ്പോഴും നിയമസഭാ രേഖകൾ, കേരള നിയമസഭയുടെ രേഖയിൽ നവംബർ 1 യോഗം ചേർന്നിട്ടുണ്ട്. ആ യോഗത്തിൻ്റെ മിനിറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. മിനിറ്റ്സിലെ ഭാഗം എന്താണെന്ന് AK ശശീന്ദ്രൻ വായിച്ച ഭാഗങ്ങളൊക്കെ തന്നെ ഔദ്യോഗികമായ രേഖയുടെ ഭാഗത്തിലുണ്ട്. അത് ഇതുവരെ തിരുത്തിയിട്ടില്ല. അങ്ങനെ വനം മന്ത്രി പറഞ്ഞ ഒരു കാര്യമാണ്, അങ്ങനെ ഒരു യോഗവും ചേർന്നിട്ടില്ല. അങ്ങനെ യോഗമുണ്ടെങ്കിൽ ആർക്കെങ്കിലും തെളിയിക്കാൻ കഴിയുമോ എന്ന് റോഷി അഗസ്റ്റിൻ കോട്ടയത്ത് വെല്ലുവിളിച്ചതാണ്. ആ വെല്ലുവിളിച്ച യോഗം യഥാർത്ഥത്തിൽ ചേർന്നിട്ടുണ്ടെന്നാണ് കേരള നിയമസഭയുടെ രേഖയിൽ ഇപ്പോൾ ഒരു മന്ത്രി പറഞ്ഞതായി കാണിക്കുന്നത്. അബ്ജോദ്, കമലേഷ്, ആർക്കെങ്കിലും തെളിയിക്കാൻ കഴിയുമോ എന്നായിരുന്നു റോഷി അഗസ്റ്റിൻ്റെ വെല്ലുവിളി. റോഷി ഇത് പറയുന്നതിന് മുമ്പ് തന്നെ വനം മന്ത്രി മിനിറ്റ്സ് കയ്യിൽ പിടിച്ച് മിനിറ്റ്സിലെ വാചകങ്ങൾ ഉദ്ധരിച്ച് ഇത് തെളിയിച്ചിട്ടുണ്ട്. എന്നിട്ടും കൂട്ടുത്തരവാദിത്വത്തെക്കുറിച്ചൊക്കെ പറയുന്നുമുണ്ട്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ ഒരു മറുപടി അനിവാര്യമല്ലേ ഈ വിഷയത്തിൽ ഇനി? തീർച്ചയായും അബ്ജോദ്, ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി മൗനം വെടിയണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ പ്രതിപക്ഷം പ്രധാനമായും ആവശ്യപ്പെടുന്ന ഈ കാര്യം തന്നെയാണ്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി മിണ്ടുന്നില്ല? ഇന്ന് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് ഈ മരമുറി ഉത്തരവ് എന്നുള്ള രീതിയിൽ വരെ VD സതീശൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇന്നുണ്ടാകുമോ എന്ന് വ്യക്തമല്ല. ഇന്ന് വൈകിട്ട് ക്യാബിനറ്റ് യോഗമൊക്കെ ഉണ്ട്. നിയമസഭ ചേർന്ന ശേഷം ക്യാബിനറ്റ് യോഗമുണ്ട്. എന്തായാലും ഒരു പതിവ് വാർത്താ സമ്മേളനം ഒന്നും കുറേ ദിവസമായി വാർത്താ സമ്മേളനം ഇല്ലാത്തത്, ഇന്നും വാർത്താ സമ്മേളനം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ എങ്കിലും ഈ വിവാദ വിഷയത്തിൽ ഇനിയും മുഖ്യമന്ത്രി മൗനം വെടിയേണ്ട സമയമായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി AK ശശീന്ദ്രൻ എന്താണ് പറയാൻ പോകുക? ഇതും അദ്ദേഹം തിരുത്താൻ പോവുകയാണോ? ഉത്തരത്തിൽ പിശകാണെന്നുള്ള രീതിയിൽ തിരുത്താൻ പോവുകയാണോ എന്ന് വ്യക്തമല്ല. അങ്ങനെ എല്ലാം പറഞ്ഞത് തിരുത്തി ഒരു സാധാരണ തിരുത്തല്ല ഇത് യഥാർത്ഥത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ സുപ്രധാനമായ കാര്യം, ഓരോ പോയിന്റും ഓരോ തീയതിയും ഓരോ ആർഗ്യുമെൻറ്റും കാത്ത് തമിഴ്നാട് അപ്പുറത്തുണ്ട്. സുപ്രീം കോടതിയുടെ പരിഗണനയിൽ അടുത്ത ദിവസം ഈ കേസ് വരാൻ പോവുകയാണ്. അത്രയേറെ നിർണായകമായ ഒരു കാര്യത്തിലാണ് ഇത്ര ലാഘവത്തോടെ ഓരോ മന്ത്രിമാരും പലതരത്തിലുള്ള മറുപടികൾ പറയുന്നത്. അബ്ജോദ്, ശരി കമലേഷ്, അങ്ങനെ എളുപ്പത്തിൽ തിരുത്താൻ കഴിയുന്നതല്ല. ഇൻഫോംഡ് ദ ഡിസിഷൻ ഫോർ കട്ടിംഗ് ഇത്ര മരങ്ങൾ എന്നാണ് ആ മിനിറ്റ്സ് ഉദ്ധരിച്ച് ശശീന്ദ്രൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആരെങ്കിലുമൊക്കെ വിഷയത്തിൽ ജനങ്ങളോട് സത്യം മറച്ചു വെക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക്